ചാർജിൽ 450 കിലോമീറ്റർ ഓടുന്ന ഹ്യുണ്ടായി കോനയുടെ വിശേഷങ്ങളുമായി ഇവി കണക്റ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. രൂപത്തിൽ പരമ്പരാഗത ഇന്ധന കാറുകളുടെ അതേ ശൈലി തന്നെയാണ് ഇലക്ട്രിക് കോന പിന്തുടർന്നിരിക്കുന്നത്. സ്പ്ലിറ്റ് ടൈപ്പ് LED ഹെഡ്ലാമ്പുകളും മുൻവശത്തെ ബമ്പറിലുള്ള എയർ ഫ്ലാപ്പും ഒരു മാസ്കുലർ ബോൾഡ് എക്സ്റ്റീരിയർ ലുക്ക് തരുന്നുണ്ട്. മുൻഭാഗത്തെ പതിവ് ഗ്രിൽ എടുത്തു കളഞ്ഞ് അവിടെയാണ് ചാർജിംഗ് സോക്കറ്റ് ഘടിപ്പിച്ചിരിക്കുന്നത്. പ്രീമിയം കാറുകൾക്ക് സമാനമാണ് ഇന്റീരിയർ ഡിസൈൻ. ക്യാബിൻ നല്ല സ്പേഷ്യസ് ആണ്. വയർലെസ് ഫോൺ ചാർജർ, ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്ക്, ഇലക്ട്രിക് സൺറൂഫ്, മെറ്റൽ പെഡൽസ് എന്നിവയ്ക്കൊപ്പം ഡ്രൈവർ ഓൺലി എയർ കണ്ടീഷണർ എന്നൊരു പുതിയ ഫീച്ചർ കൂടി കോന ഇലക്ട്രിക്കിൽ ഉണ്ട്. .77 സെന്റിമീറ്റർ ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേയിൽ പവർ കൺസെപ്ഷൻ, ഡ്രൈവിംഗ് മോഡ്, ചാർജിംഗ് മാനേജ്മെന്റ്, എനർജി ഇൻഫോർമേഷൻ, ബാറ്ററി പ്രൊഫൈൽ എന്നിങ്ങനെ നമുക്ക് വേണ്ട എല്ലാ ഇൻഫോർമേഷൻസും അവൈലബിൾ ആണ്. ആപ്പിൾ, ആൻഡ്രോയിഡ് എന്നിങ്ങനെ ഏത് സ്മാർട്ട് ഫോൺ വേണമെങ്കിലും നമുക്ക് ഈ കാറുമായി കണക്ട് ചെയ്യാൻ പറ്റും. ഇലക്ട്രിക് വാഹന രംഗത്തെ മുൻനിരയിലുള്ള ടെസ്ലയുമായി കിടപിടിക്കുന്ന പെർഫോമൻസ് ആണ് ഹ്യുണ്ടായി നമുക്ക് തരുന്നത്. സ്പോർട്, ഇക്കോ, എക്കോ പ്ലസ്, കംഫർട്ട് എന്നിങ്ങനെ 4 ഡ്രൈവിംഗ് മോഡുകളാണ് ഇതിലുള്ളത്. .136 BHP 400 Nm ടോർക്കും തരുന്ന ഈ ഇലക്ട്രിക് കാറിന് 0 മുതൽ 100 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ 9.7 സെക്കൻഡ് സമയം മാത്രം മതി. 39.2 kWh കപ്പാസിറ്റിയുള്ള ലിത്യം അയൺ പോളിമർ ബാറ്ററിയാണ് ഹ്യുണ്ടായി ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഹൈ വോൾട്ടേജ് AC ചാർജർ ഉപയോഗിക്കുകയാണെങ്കിൽ 6 മണിക്കൂർ 10 മിനിറ്റ് സമയം കൊണ്ട് 100% ചാർജ് കൈവരിക്കാൻ സാധിക്കും. ഇനി ഹൈ വോൾട്ടേജ് DC ചാർജർ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ 80% ചാർജ് ചെയ്യാൻ 57 മിനിറ്റ് സമയം മാത്രമേ എടുക്കുകയുള്ളൂ. ഇനി സേഫ്റ്റിയിലേക്ക് വന്നാൽ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. ഫ്രണ്ടിലും സൈഡിലുമായി വരുന്ന 6 എയർ ബാഗുകൾ സഡൻ ബ്രേക്കിംഗിലോ റാപ്പിഡ് ആക്സലറേഷനിലോ വാഹനത്തിന്റെ കൺട്രോൾ നഷ്ടപ്പെടാതെ ഇരിക്കാനുള്ള വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെന്റ്, അപ്ഹിൽ ട്രാവൽ ബുദ്ധിമുട്ടില്ലാതെ നടത്താനുള്ള ഹിൽ അസസ്മെന്റ് കൺട്രോൾ, ട്രാക്ഷൻ കൺട്രോൾ ഉറപ്പുവരുത്തുന്ന ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ എന്നിവയാണ് മെയിൻ സേഫ്റ്റി ഫീച്ചേഴ്സ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇലക്ട്രിക് വാഹന രംഗത്തെ പുത്തൻ വിശേഷങ്ങൾ അറിയാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.